So who can become a cabin crew? So in India, if you are a +2 holder, if you are 18 to 27 years old, 18-നും 18-നും 27-നും ഇടയിൽ നിങ്ങളുടെ പ്രായമാണെങ്കിൽ നിങ്ങൾ +2 ഹോൾഡർ ആണെങ്കിൽ, ഗേൾസ് ആണെങ്കിൽ 155 സെൻറ്റിമീറ്റേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ, ബോയ്സ് ആണെങ്കിൽ 170 സെൻറ്റിമീറ്റേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ, BMI പ്രൊപ്പോർഷനേറ്റ് ആണെങ്കിൽ, BMI ഒരു ബോഡി മാസ് ഇൻഡെക്സ് ആണ്. ബേസിക്കലി നമ്മുടെ വെയ്റ്റും ഹൈറ്റും തമ്മിലുള്ള ഒരു പ്രൊപ്പോർഷൻ നോക്കുന്ന ഒരു ഇൻഡെക്സ് ആണ്. അപ്പോൾ ഈ ഇൻഡെക്സ് ഗേൾസിൻ്റെ കേസിൽ 18 to 22 ആയിരിക്കണം, ബോയ്സിൻ്റെ കേസിൽ 18 to 24 ആയിരിക്കണം. Apart from that, you need to have very clear, even toned skin. No airline says you have to be fair, dark, dusky, medium, doesn't matter. Skin has to be clear and has to be even toned. These are your physical attributes basically. ഇനി ഇതിൻ്റെ കുറച്ച് അപ്പുറത്തെ ആട്രിബ്യൂട്ട്സ് ഉണ്ട്, അതായത് നമ്മുടെ സോഫ്റ്റ് സ്കിൽസ് ഉണ്ട്, പേഴ്സണാലിറ്റി വൈസ് ആട്രിബ്യൂട്ട്സ്. നല്ല ഗുഡ് കമാൻഡ് ഓവർ ഇംഗ്ലീഷ്, വെരി ഗുഡ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് സ്കിൽസ്, ഒരു ഡീസൻറ്റ് കമാൻഡ് ഓവർ ഹിന്ദി, basic, not very fluent, eloquent Hindi speaker, but at least somebody who can understand and give instructions, passengers ന്റെ queries നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. Now apart from this, your body language, നല്ലൊരു പേഴ്സണാലിറ്റി, എബിലിറ്റി ടു അണ്ടർസ്റ്റാൻഡ് കസ്റ്റമേഴ്സിൻ്റെ നീഡ്സ്, അതിൻ്റെ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുക, കുറച്ച് പേഷ്യൻസ് ഒക്കെ ഉള്ള ഒരാൾക്ക് ഡെഫിനറ്റ്ലി ക്യാബിൻ ക്രൂ ആവാൻ പറ്റും.